COVID-19 സൃഷ്ടിച്ച കടുത്ത സാമൂഹിക സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ദുരിതങ്ങളുടെ പെരുമഴക്കാലം സൃഷ്ടിക്കാൻ സമ്മർദ്ദം വന്നെത്തുന്നത്. മഴ ശക്തി പ്രാപിക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടി വരുന്നത് ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവുമാണ്. അശ്രദ്ധ കൊണ്ട്, അവഗണന കൊണ്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വെള്ളപ്പൊക്കത്തിലേക്കും ഉരുൾപൊട്ടലിലേക്കും നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതിനെ എങ്ങനെ നേരിടാം എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നത്, ആവശ്യമായ സന്നദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നത്, ജീവൻ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുക എന്നത് കാലം ആവശ്യപ്പെടുന്ന ദൗത്യമാണ്. ശ്രദ്ധിക്കേണ്ട അലർട്ടുകൾ: ഗ്രീൻ, ജാഗ്രത പാലിക്കേണ്ട സാഹചര്യം നിലവിലില്ല. യെല്ലോ, കാലാവസ്ഥയെ കരുതലോടെ നിരീക്ഷിക്കണം, സാഹചര്യങ്ങൾക്കനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെടണം. ഭയപ്പെടേണ്ട സാഹചര്യമില്ല, അപകട സാധ്യത അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതിനനുസരിച്ച് മുന്നൊരുക്കങ്ങൾ നടത്താം. ഈ ഓറഞ്ച്, അതീവ ജാഗ്രതാ മുന്നറിയിപ്പ്, സുരക്ഷാ തയ്യാറെടുപ്പുകൾ തുടങ്ങണം. മാറ്റി താമസിപ്പിക്കൽ ഉൾപ്പെടെ അധികൃതർ ആരംഭിക്കേണ്ടതോ അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കേണ്ടതോ ആയ ഘട്ടമാണ്. അപകട സാധ്യത പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ എമർജൻസി കിറ്റ് ഉൾപ്പെടെ തയ്യാറാക്കി അവസാനഘട്ട തയ്യാറെടുപ്പും പൂർത്തീകരിച്ച് രക്ഷാസേനകളോട് തയ്യാറെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. റെഡ്, കർശന നടപടികൾ സ്വീകരിക്കേണ്ട ഘട്ടമാണ്. ദുരന്ത സാധ്യതാ മേഖലയിൽ നിന്നും എല്ലാവരെയും സുരക്ഷിത സ്ഥാനത്തേക്കോ ക്യാമ്പുകളിലേക്കോ താമസിപ്പിക്കുക. മാറി താമസിക്കാൻ തയ്യാറാവാത്തവരെ ആവശ്യമെങ്കിൽ നിർബന്ധിതമായി ബലപ്രയോഗത്തിലൂടെ മാറ്റി താമസിപ്പിക്കുക. രക്ഷാസേനയെ വിന്യസിപ്പിക്കുക, ക്യാമ്പുകൾ ആരംഭിക്കുക തുടങ്ങിയ എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കേണ്ട അപകട സൂചന സന്ദേശമാണ് റെഡ് എന്ന് പറയുന്നത്. 2018-19 വർഷങ്ങൾ ഉരുൾപൊട്ടൽ വെള്ളപ്പൊക്കമുണ്ടായ മേഖലകളിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സമിതിയും അപകട സാധ്യത മേഖലകൾ അഥവാ വാസയോഗ്യമല്ലാത്ത പ്രദേശങ്ങൾ എന്ന് കണ്ടെത്തിയ സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ അതീവ ശ്രദ്ധ പുലർത്തേണ്ടിയിരിക്കുന്ന സമയവും കൂടിയാണിത്. അതുപോലെ തന്നെയാണ് എമർജൻസി കിറ്റ്. എന്താണ് എമർജൻസി കിറ്റിൽ ഉണ്ടാകേണ്ടത്? ഒരു കുപ്പി കുടിവെള്ളം, ലഘു ഭക്ഷണ പദാർത്ഥങ്ങൾ, നിലക്കടല, ഈത്തപ്പഴം, റസ്ക്, ബിസ്ക്കറ്റ് പോലെയുള്ളവ. ഫസ്റ്റ് എയ്ഡ് കിറ്റ്, പ്രധാനപ്പെട്ട രേഖകൾ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ഒരു കവറ്, ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു റേഡിയോ, വ്യക്തി ശുചിത്വത്തിനാവശ്യമായ സാനിറ്ററി പാഡ്, ടൂത്ത് പേസ്റ്റ്, ബ്രഷ്, ഒരു ജോഡി വസ്ത്രം, ഭിന്നശേഷിക്കാർ ഉണ്ടെങ്കിൽ അവർ ഉപയോഗിക്കുന്ന ഉപകരണം, മെഴുകുതിരി, തീപ്പെട്ടി, ടോർച്ച്, രക്ഷാപ്രവർത്തകർ ആകർഷിക്കുന്നതിനുള്ള വിസിൽ, ആവശ്യഘട്ടത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന കത്തിയോ ബ്ലേഡോ, മൊബൈൽ ഫോൺ ചാർജർ, പവർ ബാങ്ക്. COVID-19 പശ്ചാത്തലത്തിൽ സുരക്ഷയ്ക്കായി സാനിറ്റൈസറും സോപ്പും മാസ്കും തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് എമർജൻസി കിറ്റ്. അതുപോലെ ഈ ഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്ന വേദികൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന IAG പോലെയുള്ള സന്നദ്ധ പ്രവർത്തന സംഘങ്ങളുടെ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുകയും അവയിൽ സന്നദ്ധ സേവന പ്രവർത്തകരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയും അവരുടെ എക്യുപ്മെൻസിൻ്റെ ഡാറ്റ കളക്ട് ചെയ്ത് ആവശ്യ സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ വിധത്തിൽ സജ്ജീകരിച്ചു വെക്കുകയും ചെയ്യുക. 4 തരം ക്യാമ്പുകളാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ രൂപപ്പെടുക. ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക്, രോഗലക്ഷണമുള്ളവർക്ക്, കോവിഡ് ബാധിക്കുന്നത് മൂലം കൂടുതൽ അപകട സാധ്യതയുള്ളവർക്ക്, സാധാരണ ജനങ്ങൾക്ക്. ഇതിന് ആവശ്യമായ പിന്തുണാ സംവിധാനം ഒരുക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളം അതിജീവിക്കുക തന്നെ ചെയ്യും. ഈ മഹാമാരിയെയും പ്രകൃതി ദുരന്തങ്ങളെയും ഒറ്റക്കെട്ടായി നമുക്കതിനെ നേരിടാം.